അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. ബഹുമാനപ്പെട്ട ബക്കറിബിന് അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു മഹാനവരുകളെ ചരിത്രം പറയുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, ഇദാ റഅ ശൈഖൻ, ബഹുമാനപ്പെട്ടവർ അവിടുത്തെ ജീവിതത്തിൽ വയസ്സന്മാരെ കണ്ടാൽ ബഹുമാനപ്പെട്ടവർക്കുള്ള ഒരു വലിയൊരു സ്വഭാവമാണ്. ബഹുമാനപ്പെട്ടവർ പറയുമത്രേ, അവരെ ബഹുമാനിക്കും, അവരാദരിച്ച് പറയുമത്രേ, ഹാദ ഖൈറു മിന്നി അബ്ദുല്ലാഹ് ഖബ്രി. എന്താണ് ബഹുമാനപ്പെട്ടവർ ജീവിതത്തിലെ വയസ്സന്മാരെ കണ്ടാൽ ബഹുമാനപ്പെട്ടവർക്കുണ്ടാകുന്ന വലിയൊരു സ്വഭാവമാണ്. എല്ലാവരാളും അവരെ ബഹുമാനിച്ചുകൊണ്ട് അവരെ വളരെ ഗൗരവത്തോടു കൂടെ കണ്ടുകൊണ്ട് അവിടുന്ന് പറയുമത്രേ, ഇദ്ദേഹം എന്നെക്കാൾ ഖൈറാണ്, എൻ്റെ കാരണം എന്നെക്കാൾ തന്നെ ഞാൻ ഈ ഭൂലോകത്ത് ജനിക്കുന്നതിന് മുമ്പ് തന്നെ എന്നെക്കാൾ എത്രയോ മുമ്പിൽ തന്നെ ഇദ്ദേഹം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ തുടങ്ങിയ ആളല്ലേ, അതുകൊണ്ട് എന്നെക്കാൾ ഖൈറ് ഇദ്ദേഹമല്ലേ എന്ന് ബഹുമാനപ്പെട്ടവർ, ഏത് വയസ്സന്മാരെ കാണുമ്പോൾ ബഹുമാനപ്പെട്ടവർ അങ്ങനെ ചിന്തിക്കുമായിരുന്നു, അങ്ങനെ പറയുമായിരുന്നെന്ന് മഹാന്മാർ പറയുന്നത് കാണാം. വലിയൊരു പാഠമാണ്, വലിയൊരു ചിന്തയാണ്, പലപ്പോഴും നമ്മൾക്ക് ഇല്ലാതെ പോകുന്ന ഒരു സ്വഭാവം കൂടിയാണ്. നമ്മൾ തന്നെയാണ് വലിയവർ, ഞാൻ തന്നെയാണ് ഉഷാരി എന്ന് ചിന്തിക്കുന്നവരാണ് പലപ്പോഴും. വയസ്സന്മാരെ പലപ്പോഴും വാർദ്ധക്യം എത്തിയവരെ നിസാരപ്പെടുത്തുന്ന സ്വഭാവം പലപ്പോഴും നമുക്കുണ്ടാകലുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നാം അങ്ങനെ ചെയ്തു പോകലുണ്ട്. ഒരിക്കലും അങ്ങനെ അരുത്, അങ്ങനെ ചെയ്യരുത്. നമ്മളെക്കാൾ കൂടുതൽ കൂടുതൽ ചെയ്യാൻ, ഇബാദത്തുകൾ ചെയ്യാൻ തൗഫീഖ് കിട്ടിയവർ, അവസരം കിട്ടിയവർ അവരാണ്. അതാണ് മഹാന്മാരുടെ ചിന്ത. ബഹുമാനപ്പെട്ട ബക്കറി ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിൻ്റെ ചിന്ത അങ്ങനെയാണ്. എന്നെക്കാൾ കൂടുതൽ അമല് ചെയ്യാൻ അദ്ദേഹത്തിനിക്കല്ലേ അവസരം കിട്ടിയിട്ടുള്ളത്, ദിവസങ്ങൾ കിട്ടിയിട്ടുള്ളത് അദ്ദേഹത്തിനിക്കല്ലേ, അതുകൊണ്ട് എന്നെക്കാൾ ഖൈറ് അദ്ദേഹമല്ലേ എന്ന് ബഹുമാനപ്പെട്ടവർ ചിന്തിക്കുകയാണ്. അതേ സമയത്ത് ബഹുമാനപ്പെട്ടവർ ഒരു വയസ്സായ ആളെ കണ്ടാൽ അങ്ങനെ ചെയ്യുകയാണെങ്കിലേ, അങ്ങനെ പറയുകയാണെങ്കിലേ, ബാല്യക്കാർ ബഹുമാനപ്പെട്ടവരെ മുമ്പിൽ ചെന്നെത്തിയാൽ, ബഹുമാനപ്പെട്ടവരെ കണ്ടുമുട്ടിയാൽ ബഹുമാനപ്പെട്ടവർ വീണ്ടും പറയുമത്രേ, ആദ ഖൈറു മിന്നി, അദ്ദേഹം എന്നെക്കാൾ ഖൈറാണ്, ഈ ചെറുപ്പക്കാരൻ, ഈ കുട്ടി എന്നെക്കാൾ ഖൈറാണ്. എന്തേ കാരണം? ഇറു തഖബത് മിനദ്ദുനൂബി ഇറു തഖബ്തു മിനദ്ദുനൂബി അക്സറ മിമ്മാ ഇറു തഖബ. സുബ്ഹാനല്ലാഹ്, എന്തൊരു ചിന്തയാണ്! ബഹുമാനപ്പെട്ടവർ പറയാണ്, ഇദ്ദേഹം എന്നെക്കാൾ കൂടുതൽ ഖൈറാണ്. എന്തേ എന്ന് പറഞ്ഞാൽ, ഞാൻ ദോഷം ചെയ്ത്, ഞാൻ ബോവിനി മാറി കാണിച്ച്, അള്ളാഹു പറയാത്തതുപോലെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായില്ലേ, എൻ്റെ ജീവിതത്തിൽ ധാരാളം ദോഷങ്ങൾ ഉണ്ടാകുമല്ലോ, പക്ഷേ ഈ ചെറുപ്പക്കാരനിക്ക് കൂടുതൽ വയസ്സൊന്നും ആയിട്ടില്ലല്ലോ, എൻ്റെത്ര ദിവസങ്ങളൊന്നും ഈ ദുനിയാവിൽ ഇദ്ദേഹം കഴിച്ചു കൂട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൂടുതൽ തെറ്റുകളൊന്നും ഉണ്ടാകുകയില്ല, എന്റെ ലിസ്റ്റിൽ ഉള്ളതുപോലെ തെറ്റുകൾ പാപങ്ങളൊന്നും ഇദ്ദേഹത്തിനിക്കുണ്ടാകുകയില്ല, അതുകൊണ്ട് എന്നെക്കാൾ ഇദ്ദേഹമാണ് ഖൈറ് എന്ന് ബഹുമാനപ്പെട്ടവർ, ഏതൊരു ബാല്യക്കാർ, ഏതൊരു കുട്ടികളെ കാണുമ്പോൾ ബഹുമാനപ്പെട്ടവർ ചിന്തിക്കുന്നതും പറയുന്നത് അങ്ങനെയായിരുന്നെന്നും മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. നോക്ക്, അവരെ മനസ്സിൽ അവരൊന്നും ചെറുതാണ്, അവരൊന്നും ചെറുതാവുകയാണ്, അവർക്ക് ഞാൻ നല്ലവനാണ്, ഞാൻ ഉഷാരാണ്, ഞാൻ വല്ലാത്തവനാണ് എന്നൊരിക്കലും അവരെ മനസ്സിലില്ല. അവരെ മറ്റുള്ളവർ വലുതാക്കുക എന്നല്ലാതെ അവരൊരിക്കലും വലുതാകാൻ പോകുന്നില്ല. അവരെ മനസ്സിൽ പേടിയാണ്, ഞാൻ ബോബിൻ്റെ മുമ്പിൽ എങ്ങനെയായിരിക്കുമെന്നുള്ള ആ ഭയമാണ്. നോക്ക്, വയസ്സന്മാരെ കാണുമ്പോൾ അങ്ങനെ ചിന്തിക്കുകയാണ്, അതേ സമയത്ത് ബാല്യക്കാരെ കുട്ടികളെ കാണുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാനൊരു ഉത്തമനാണ് എന്ന് ചിന്തിക്കുന്ന യാതൊരു അവസരം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നില്ല. അതാണ് മഹാന്മാരുടെ ജീവിതം, അതാണ് അവരെ സംശുദ്ധത, അവരെ ആ ആത്മീയമായ ചിന്ത. അങ്ങനെയാണ് നമ്മളും ആ കൂട്ടത്തിൽ പെടണം. നമ്മുടെ കൽബും നാം നന്നാക്കിയെടുക്കണം, നമ്മുടെ ചിന്തകളും നാം ഉഷാറാക്കിയെടുക്കണം.
ഞാൻ ഉസാരാണ്, ഞാൻ എല്ലാത്തിലേക്ക് കഴിവുള്ളവനാണ്, ഞാനേ എല്ലാം എല്ലാം എന്നെ കൊണ്ടാണ് എന്നുള്ള ഇങ്ങനെയുള്ള ഹുങ്കുകൾ, കിബിറുകൾ പടെ വലിച്ചെറിയണം. അതൊരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടാത്തതാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉണ്ടാവാൻ പാടില്ലാത്തൊരു സ്വഭാവമാണ് ഞാൻ തരക്കേടില്ലാത്തവയാണെന്ന് ചിന്തിക്കുക എന്നുള്ളത്. പലപ്പോഴും ധാരാളം അമലുകൾ നമ്മളിൽ ഉണ്ടാകാം, പക്ഷെ അതൊക്കെയും നഷ്ടപ്പെട്ടു പോകും ഇത്തരത്തിലുള്ള കിബിറ് ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ. എന്നും അള്ളാഹു പൊരുത്തപ്പെടുമോ എന്നുള്ള പേടി എന്നും ഭയം നമ്മളിൽ ഉണ്ടാകണം. അതാണ് ഒരു മുഴുമി എന്നും ചിന്തിക്കേണ്ടത്. അല്ലാതെ ചിലപ്പോഴൊക്കെ കുറച്ചൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാനുള്ള സ്വഭാവം വന്നതോടുകൂടെ കുറച്ചൊക്കെ ദുഹ നിസ്കരിക്കുന്ന ആ സ്വഭാവം, ആ തൗഫീഖ് അള്ളാഹു നൽകലോടുകൂടെ എല്ലാവരും കുറച്ച് അതോടുകൂടെ കുറച്ച് ഖുർആൻ ഓതലും കുറച്ച് ഇബാദത്തുകളും ആൾക്കാരുടെ ഇടയിൽ ഇവനൊക്കെ കുറച്ച് ഉഷാരാണെന്ന് പറയാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആ കിബിര് വന്നുപോയാൽ അതോടുകൂടി നാം നശിക്കുകയാണ്, അതോടുകൂടി നാം താഴുകയാണ്, അതോടുകൂടെ അള്ളാഹുവിന്റെ അടുക്കൽ പരാജിതന്റെ ലിസ്റ്റിലേക്ക് പെടാൻ സാധ്യതയാണ്. അതുകൊണ്ട് നാം വളരെ ഗൗരവത്തോടു കൂടെ ചിന്തിക്കണം. നാം എത്ര വലുതായാലും, നമ്മുടെ ആൾക്കാർ എത്ര വലുതാക്കിയാലും, അള്ളാഹു നമ്മളെത്ര വലുതാക്കിയാലും നാം വലുതാകരുത്. നാം നമ്മൾക്ക് നാം എന്നും ചെരുന്നാകണം. അതാണ് മഹാന്മാരുടെ ജീവിതം, അതാണ് മഹാന്മാരുടെ ചിന്ത. അങ്ങനെ അതുകൊണ്ടാണ് മഹാന്മാർ വലുതായത്. അവർ സ്വന്തത്തിൽ വലുതായിരുന്നുവെങ്കിൽ ഇന്നൊരിക്കലും അവർ വലുതാകില്ലായിരുന്നു. അവരെ വിവരം അള്ളാഹു നമ്മെ അറിയിക്കില്ലായിരുന്നു. അവരോടുള്ള സ്നേഹം നമ്മുടെ കൽബിൽ അള്ളാഹു ഇട്ടുതരില്ലായിരുന്നു. പക്ഷേ അതൊന്നും അവർ കൊതിച്ചതല്ല. അവർ ഏകനായ റബ്ബിന്റെ ആ പൊരുത്തം, അള്ളാഹുവിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ കാവൽ, അള്ളാഹുവിന്റെ രക്ഷ, ഇത് മാത്രം കരുതുകൊണ്ടാണ് അവർ ജീവിച്ചത്. അതുകൊണ്ടാണ് ഇത്ര വലിയ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയിട്ടുള്ളത് എന്ന് നാം ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ചിന്തകളൊക്കെ അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ, നല്ല ഉഷാരാക്കി തരുമാറാവട്ടെ, നല്ല ആത്മീയമായ ചിന്തിട്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.